മുംബൈ ദർപ്പൺ ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക, അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേഡം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒക്ടോബർ 30 രാഹു മേഡം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ കേതുവും തുലാം രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. രാഹുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ കേതുവിൻ്റെ രാശിമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. രാഹുവും കേതുവും അശുഭഫലങ്ങൾ മാത്രമേ നൽകൂ എന്നാണ് ഒട്ടുമിക്കവാറും ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇത് ശരിയല്ല. രാഹുവും കേതുവും ശുഭഫലങ്ങളും പ്രദാനം ചെയ്യാറുണ്ട്. രാഹുവിനെ ശനിയോടും കേതുവിനെ ചൊവ്വായോടുമാണ് ഉപമപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മുഴുവനും ശരിയല്ലെങ്കിലും കുറച്ചൊക്കെ ഇതിൽ സത്യവുമുണ്ട്. രാഹുവും കേതുവും ഓപ്പോസിറ്റ് വ്യക്തിത്വമുള്ള ഗ്രഹങ്ങളാണ്. രാഹു ഭോഗവിലാസതയ്ക്ക് പ്രേരിപ്പിക്കുമ്പോൾ കേതു മോക്ഷം നൽകാനായിരിക്കും ശ്രമിക്കുന്നത്. രാഹു ആരംഭമാണെങ്കിൽ കേതു അന്ത്യമാണ്. രാഹുവും കേതുവും ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ ഫലങ്ങളായിരിക്കും നൽകുന്നത്. സാധാരണഗതിയിൽ രാഹു ശുഭഫലങ്ങൾ നൽകുമെങ്കിലും കേതു അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളിൽ തന്നെ പരിവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ കേതു ശുഭഫലങ്ങൾ നൽകുകയുള്ളൂ. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ കേതുവിൻ്റെ രാശിമാറ്റം കാരണം ഉണ്ടാകാവുന്ന പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസ്ഥലം, ജനനസമയം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മേഡം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കേതു നിങ്ങളുടെ 7 നിന്നും 6 പ്രവേശിക്കുന്നത്. കഴിഞ്ഞ 1.5 ദാമ്പത്യ ജീവിതത്തിൽ ഡിസ്റ്റർബൻസ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന മേഡം രാശിക്കാർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. പലരും വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി കാണും. മറ്റു ചിലർക്ക് അന്യോന്യം പിരിഞ്ഞ് ജീവിക്കേണ്ടി വന്നു കാണും. ചിലർ ഒന്നിച്ച് താമസിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ അശാന്തിയായിരിക്കും അനുഭവപ്പെട്ടത്. ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ സമയത്ത് മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുന്നതായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി നിങ്ങൾക്കും ചില വിട്ടുവീഴ്ചകളും മറ്റും ചെയ്ത് മുൻകൈയെടുത്ത് ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിൽ പരിവർത്തനങ്ങൾ ഉണ്ടായാൽ മാത്രമേ കേതുവും സഹകരിക്കുകയുള്ളൂ. കേതു 6 പ്രവേശിക്കുന്നത്. 6 കേതുവിനെ സംബന്ധിച്ചിടത്തോളം നല്ല സ്ഥാനമാണ്. കേതു 6 നിൽക്കുമ്പോൾ ശത്രുനാശം ഉണ്ടാകുന്നതായിരിക്കും. ശത്രു എന്ന് പറഞ്ഞാൽ അത് ബിസിനസ് കോമ്പറ്റീറ്റേഴ്സ് ആകാം. അങ്ങനെയെങ്കിൽ അത് ബിസിനസ് വർദ്ധിക്കുവാനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഇടയാക്കുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ചില സഹപ്രവർത്തകർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. കേതു 6 നിൽക്കുമ്പോൾ ഇവരും നിഷ്ക്രിയരാകുന്നതും അത് ഓഫീസിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ചിലരുടെ ബന്ധുക്കളായിരിക്കും പ്രതികൂലമായി പെരുമാറുന്നത്. കേതുവിൻ്റെ രാശിമാറ്റം ഇവരെയും നിഷ്ക്രിയരാക്കുന്നതായിരിക്കും. അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. എന്തെങ്കിലും കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കേതു രോഗത്തിൻ്റെയും കാരകനാണ്. ഈ സമയത്ത് നേരത്തെ മുതൽ രോഗങ്ങളുള്ളവർക്ക് കേതു കുറച്ച് ആശ്വാസം നൽകുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് ഒരു നെഗറ്റീവ് കാര്യം പറയാനുള്ളത്, ഈ സമയത്ത് മാതാവുമായോ മാതാവിൻ്റെ വീട്ടുകാരുമായോ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്ത് ആർക്കെങ്കിലും വാഹനമോ മറ്റ് പ്രോപ്പർട്ടിയോ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യം ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് 3, 6, 10, 11 ഭാവങ്ങളെ ഉപജയസ്ഥാനമായിട്ടാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഈ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് നിങ്ങളെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ സഹായിക്കുന്നതായിരിക്കും. കേതുവും ഉപജയസ്ഥാനമായ ആറാം ഭാവത്തിൽ നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ സ്വയം പരിശ്രമിച്ച് പരിവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും. ആറാം ഭാവം തടസ്സങ്ങൾ വരുത്തുന്നതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കേതു നിങ്ങളെ സഹായിക്കുന്നതുമായിരിക്കും. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. രാഹു ഭോഗവിലാസങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ കേതു ആധ്യാത്മികതയിലേക്ക് നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. രണ്ടാം ഭാവം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേതു രോഗകാരകനായതിനാൽ കുടുംബത്ത് ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. രണ്ടാം ഭാവം ധനസ്ഥാനവുമാണ്. അപ്രതീക്ഷിതമായ ചിലവുകളും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ചിലവുകളിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഇത് സാമ്പത്തിക സ്ഥിതികൾ മെച്ചമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. മേടം രാശിക്കാർ മൂന്ന് ബുധനാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നതും അന്നേ ദിവസം അനാഥർക്ക് ഭക്ഷണം ദാനം ചെയ്യുന്നതും വളരെ ശുഭകരമായിരിക്കും. ഇതാണ് കേതു കന്നിരാശിയിൽ നിൽക്കുമ്പോൾ മേടം രാശിക്കാർക്ക് ഉണ്ടാകാവുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.